ചിങ്ങക്കൂർ. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം. ഇവരെ സംബന്ധിച്ചിടത്തോളം കണ്ടകശനിയുണ്ട്. എന്നാൽ ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴവും അതുപോലെ തന്നെ ഒൻപതിൽ സഞ്ചരിക്കുന്ന രാഹുവും, രാഹുഗ്രസ്തനായ വ്യാഴമായതുകൊണ്ടാണ് വ്യാഴത്തിന് വലുതായിട്ടൊന്നും ചെയ്യാൻ സാധിക്കാത്തത്. എങ്കിലും രാഹുവിൻ്റെ ദോഷത്തെ കുറേയൊക്കെ വ്യാഴത്തിനും മാറ്റാൻ സാധിക്കും. അപ്പോൾ ഒരു 50-50 ചാൻസിലാണ് വ്യാഴം ഒൻപതിയിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അനുഗ്രഹമുണ്ടാകും. പിതൃസമാനരായ, ഗുരുസമാനരായ ആൾക്കാരിൽ നിന്നൊക്കെ ഇപ്പോൾ പൂരം, മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗമടങ്ങുന്ന ചിങ്ങക്കൂറുകാർക്ക് അനുഗ്രഹമുണ്ട്. യാത്ര കൊണ്ട് ഗുണം കാണുന്നുണ്ട്. ചിലപ്പോൾ പഠനവുമായോ അല്ലെങ്കിൽ ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ വിദേശത്ത് യാത്ര പോകാൻ സാധിക്കുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണമുണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തിൽ നിന്ന് അകന്നു നിൽക്കാനുള്ളൊരു യോഗം കാണുന്നുണ്ട്. ഈ അകന്നു നിൽക്കൽ വൈകാരികമായ പ്രശ്നങ്ങൾ കൊണ്ടെന്നോ കലഹം കൊണ്ടോ ആയിരിക്കില്ല, മറിച്ച് വേറൊരു നല്ല ജോലി കിട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഈ ബാഹ്യമായ, മെറ്റീരിയലിസ്റ്റിക്കായ, ലൗകികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള യാത്രയ്ക്കോ ആണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് വലിയ ആശങ്കകൾ ആവശ്യമില്ല. പൊതുവേ നല്ലതാണ്. ധനപരമായ കാര്യത്തിലും ഇവർക്കിപ്പോൾ നേട്ടമുണ്ടാകുന്ന കാലമാണ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങൾ എന്ന് പറയുന്നത് 28 ഉച്ചയ്ക്ക് ശേഷം 29, 30, 31 ഒന്നാം തീയതി ഉച്ച വരെയും ഇവർക്ക് താരതമ്യേന നല്ലതാണ്.